ഹായ് ഹലോ ഡിയേഴ്സ്, ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത് മീഷോയിലൊരു അൺബോക്സിങ് വീഡിയോ ആണ്. വെറും 124 രൂപയ്ക്ക് ഞാൻ ഓർഡർ ചെയ്ത ഒരു ബന്നിനാണ്. വന്നപ്പോൾ കവർ പിടിച്ചപ്പോൾ എനിക്ക് സംഭവം ഇഷ്ടമായി. അതിൻ്റെ ക്വാളിറ്റിയൊക്കെ വളരെ നല്ലതാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വരുത്തിയത്. കാണാൻ നല്ല രസമുണ്ട്. മോൾക്ക് ഇട്ട് നോക്കണം. ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ട്. അവർക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു. എന്തായാലും നിങ്ങൾ ഓർഡർ ചെയ്തോളൂ.